അസ്സലാമു അലൈക്കും, ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ ഫ്രൈഡ് റൈസാണ്. എല്ലാവർക്കും ഫ്രൈഡ് റൈസ് ഭയങ്കര ഇഷ്ടമായിരിക്കും. അത് നമുക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് 250 ഗ്രാം ചിക്കനാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ചെറുതായി കട്ട് ചെയ്ത് വെച്ചതാണ്. ഇനി 1 കിലോ ബസ്മതി റൈസ് ഞാൻ 1 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണിത്. ഇതിലേക്ക് 2 ക്യാരറ്റ്, വലിയ 1 ക്യാപ്സിക്കം, പിന്നെ 1 ചെറിയ കഷ്ണം ക്യാബേജ്, 1 സവാള അരിഞ്ഞത്, പിന്നെ കുറച്ച് ബീൻസ് വരുന്നത്. ഇത് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണിത്. 3 ടേബിൾ സ്പൂൺ കുരുമുളക്, 2 മുട്ട. ഒരു 4 ടേബിൾ സ്പൂൺ സോയ സോസ്, 3 ടേബിൾ സ്പൂൺ വിനാഗിരി, ആവശ്യത്തിന് ഉപ്പും. നമുക്ക് ചിക്കനിലോട്ട് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ വിനാഗിരി, 1/2 ടീസ്പൂൺ സോയ സോസ്, ആവശ്യത്തിന് ഉപ്പും, 1/2 ടീസ്പൂൺ കുരുമുളകും പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ അരി ഒന്ന് വേവിച്ച് വെക്കാം. കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇരുന്ന് വെള്ളത്തിലിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ ഈ വെള്ളത്തിലോട്ട്. നമുക്ക് ഈ ചിക്കനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ഇനി ഒരു പാത്രത്തിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ചൂടായ ശേഷം നമുക്കതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റ്, സവാള, ഇട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് ഇതിലോട്ട് ബീൻസ് ഇട്ട് കൊടുക്കും. ഇനി ബാക്കിയുള്ള ക്യാബേജും ക്യാപ്സിക്കവും ഇതിലോട്ട് ചേർത്ത് കൊടുക്കും. നമുക്ക് ഈ വെജിറ്റബിൾസിലെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി
ചേർത്ത് കൊടുക്കും. രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി, രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് എന്നിവ ചേർത്ത് കൊടുക്കും. നന്നായി മിക്സ് ചെയ്യുക. ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കണം. ഇപ്പോൾ നമ്മളെ അരി ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഊറ്റിയെടുക്കണം. നമുക്കിതിനെ ഒന്ന് സൈഡിലോട്ട് മാറ്റി കൊടുക്കണം. നമുക്ക് മുട്ട ഇതിലോട്ട് അഴിച്ച് കൊടുക്കുക. ഞാൻ ഇതിലോട്ട് സ്പ്രിംഗ് ഓണിയനൊന്നും ചേർത്തിട്ടില്ല, എൻ്റെ കയ്യിലതില്ലായിരുന്നു. നിങ്ങൾക്കതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ ഇതിലോട്ട് രണ്ട് മുട്ടയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. കൂടുതലുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. ഇതിലോട്ട് നമുക്കിനി വേവിച്ച് വെച്ച റൈസ് ഇട്ട് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറുവിൻ ഡിഷിലേക്ക് മാറ്റാം. നമ്മൾ ഫ്രൈഡ് റൈസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതിലും നല്ലൊരു വീഡിയോയുമായി നമ്മളിനി കാണും വരെയും. ബൈ. താങ്ക് യു.